ജീവനായ ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം. ഇയ്യോബിൻ്റെ പുസ്തകം 35 അധ്യായം 21 വാക്യം വായിക്കട്ടെ. ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല, എങ്കിലും കാറ്റ് കടന്നു വന്ന് അതിനെ തെളിവാക്കുന്നു. അതോട് ചേർന്ന് ഇയ്യോബിൻ്റെ പുസ്തകം 26 അധ്യായത്തിൻ്റെ 9 വാക്യം, തൻ്റെ സിംഹാസനത്തിൻ്റെ ദർശനം അവൻ മറച്ചു വയ്ക്കുന്നു, അതിന്മേൽ തൻ്റെ മേഘം വിരിക്കുന്നു. ദൈവമായ കർത്താവ് ചെയ്യുന്നതായ ചില പ്രവൃത്തികൾ. ദൈവം ആകാശത്തിൽ രാജാതിരാജാവായി കർത്താതി കർത്താവായി വാഴുന്നു. എന്നാൽ പലപ്പോഴും അവൻ്റെ സിംഹാസനത്തിൻ്റെ ദർശനം അവൻ മറച്ചു വച്ചിരിക്കുകയാണ്. അത് ഈ പ്രകൃതിയിലൂടെയും ഈ ലോകത്തിൻ്റെ പല മുഖാന്തരങ്ങളിലൂടെയും ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും യഹോവയെ അന്വേഷിക്കുന്നവർക്ക് അതിനെ കണ്ടെത്തുവാനിടയാക്കുന്ന ഒരു ദൈവമാണ്. ചില കാര്യങ്ങൾ ദൈവം മറച്ചു വച്ചിരിക്കുന്നു. വേറൊരു ഭാഗത്ത് പറയുന്ന കാര്യം മറച്ചു വെക്കുന്നത് രാജാക്കന്മാരുടെ മഹത്വം. എന്നാലത് നാം അന്വേഷിച്ച് പിന്തുടർന്ന് കണ്ടെത്തുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിന് കാരണമായിത്തീരും. ഇവിടെ യോബ് പറയുന്നത് ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നുണ്ട്, ആ വെളിച്ചത്തെ തടുക്കുവാൻ മറ്റാർക്കും മറ്റൊന്നിനും കഴിയത്തില്ല. നിത്യ തേജസ്സുള്ളവനായ കർത്താവിൻ്റെ ആ തേജസ് ആകാശത്തിൽ പ്രശോഭിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും അതിനെ മേഘം കൊണ്ടവൻ മറച്ചു വച്ചിരിക്കുകയാണ്. ഓരോ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ദൈവപ്രവൃത്തിയെ പലപ്പോഴും നമുക്ക് കാണുവാൻ കഴിയാതിരിക്കുന്നു. എന്നാൽ യഹോവയ്ക്കായി കാത്തിരിക്കുമ്പോൾ ആ പ്രകാശത്തെ ദൈവം ആ വിഷയത്തിന്മേൽ ആ കർത്താവിനെ കാണുവാൻ തക്കവണ്ണം നമുക്കിടയാക്കി തീരും. കാറ്റ് കടന്നു വന്നതിനെ തെളിവാക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ആ പ്രതിസന്ധികളുടെ മധ്യത്തിലൂടെ ആ കാർമേഘങ്ങളെ മാറ്റിക്കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ ആ വലിപ്പം, ദൈവത്തിൻ്റെ തേജസ്സിനെ വെളിവാക്കുവാൻ ദൈവം അനുവദിച്ചു തരുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും നാം ഈ വിഷയം കൈക്കൊള്ളേണ്ടതാണ്. ഹബക്കൂക്കിനോട് കർത്താവ് പറയുന്ന ദർശനത്തിനൊരു അവധി വച്ചിരിക്കുന്നു, അത് വരും നിശ്ചയം, നീ അതിനായി കാത്തിരിക്കുക. ദൈവം ചില കാര്യങ്ങളെ മറച്ചു വച്ചിട്ടുണ്ട്. തൻ്റെ സിംഹാസനത്തിൻ്റെ ദർശനം പോലും അവൻ മറച്ചു വച്ചിരിക്കുകയാണ്. എന്നാൽ നാം അവന് വേണ്ടി കാത്തിരുന്ന് അവൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ അവനെ സ്നേഹിച്ചും സേവിച്ചും മുൻപോട്ട് പോകുമ്പോൾ കർത്താവിൻ്റെ തക്ക സമയത്ത് വെളിച്ചം ഉദിപ്പിക്കും. ആ വഴി ഇതാകുന്നു മകനെ എന്നുള്ള ശബ്ദം കേട്ട് നാം മുൻപോട്ട് പോകുമ്പോൾ അവൻ പാതയ്ക്ക് പ്രകാശമായി തന്നെ തീരും. മാത്രമല്ല കർത്താവിനെ അറിയേണ്ടതുപോലെ തേജസ്സോടെ അവനെ മനസ്സിലാക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തിൽ അവൻ ബോധ്യം തരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായിട്ട് നമ്മെ സഹായിക്കും. നമ്മുടെ ജീവിതയാത്രയിൽ ഇരുളേറിയ ഈ ലോകത്തിൻ്റെ പാതകളിലൂടെ നാം മുൻപോട്ട് പോകുമ്പോൾ വഴി എന്തെന്നറിയാതെ നാം ആകുലപ്പെടുമ്പോൾ ദൈവത്തിലും അവൻ്റെ വചനത്തിലും നമുക്ക് വിശ്വസിച്ച് മുൻപോട്ട് പോകാം. ഇപ്പോഴിരുട്ടാണ്, നമുക്ക് പ്രകാശം കാണുന്നില്ലെങ്കിലും അതിനെക്കുറിച്ച് മെശയാവ് പറയുന്നുണ്ടല്ലോ, വെളിച്ചമില്ലാതെ ഇരുട്ടിൽ നടന്നാലും യഹോവയിൽ ചാരിക്കൊള്ളട്ടെ, അവൻ തക്ക സമയത്ത് നമുക്ക് വഴികളെ വെളിപ്പെടുത്തി തരും. തനിക്ക് പ്രകാശമില്ലാതെ അന്ധകാരത്തിൽ നടന്നാലും അവൻ യഹോവയുടെ നാമത്തിൽ ആശ്രയിച്ച് തൻ്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ. അത് നമ്മുടെ ജീവിതത്തിന് ഒരു ഉറപ്പോടെ, നമ്മുടെ ക്രിസ്ത്യ ജീവിതം ധൈര്യത്തോടെ മുൻപോട്ട് പോകുവാൻ ഇതൊരു പ്രചോദനമായി തീരട്ടെ. അവൻ മറച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളെ തക്ക സമയത്ത് വെളിപ്പെടുത്തും. അവൻ്റെ ദർശനം അവൻ തരും. അവൻ്റെ മഹത്വത്തെ അവൻ വെളിപ്പെടുത്തും. അവൻ മഹത്വധാരിയാണ്. നമ്മുടെ ജീവിതത്തിലും ആ മഹത്വം കർത്താവ് വെളിപ്പെടുത്തുന്ന സമയത്തിനായി നമുക്ക് വാഞ്ചയോടെ കാത്തിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം അതിനിടയാവട്ടെ. ഗോഡ് ബ്ലെസ് യു.